Good morning, all. The postgraduate department of mathematics, St. Aloysius College, Edathuwa, continues its expansion journey since 1980. The department holds victorious achievements such as UG and PG ranks in the year 2015, 2018, 2020, and 2021, not only in academic performances, but also in co-curricular activities in the intercollegiate level. It has organized many national and international webinars. To recollect the biographies and contributions of great mathematicians, the department began a lecture series named as DOMSEC International Lecture Series. And we are proud to announce that it is our seventh DOMSEC lecture series. And it is on the topic, decision-making using information metrics set theory. Before starting the program, after the lecture, participants are requested to either unmute the audio or type in the chat box their questions for the resource person to answer. Feedback link will be provided in the chat box towards the end of the lecture. Participants are requested to fill the feedback form to receive their certificate. Now, let us begin our program. A day without prayer is a day without blessing. Let's evoke God's blessing with a prayer song. I welcome Jyoti Joseph, Associate Professor of Department of Mathematics, for the welcome speech. Good morning, everybody. Kelkarlo le, yamar enda kelkarlo le. Kelkar. Okay. Beloved Vice Principal and the Head of the Department of Mathematics, Professor Kudrasi Amadejar, Chief Guest and Speaker of the Lecture Series, Dr. Shairi Jose. Dr. Indriyal G, coordinator of this program, Srimati Dina Siskaria, my dear colleagues, dear students and other participants. As part of the Ruby Jubilee celebrations, the Department of Mathematics is conducting DOMSEC International Lecture Series to commemorate great mathematicians. So this lecture is the seventh one in this series. Today, May 12, is declared as the Day of Women in Mathematics as a mark of respect to the great Iranian mathematician Maryam Mirzakhani. And Dr. Mary teacher gave a short description about
Maryam Mirzakhani. I would like to dedicate this day to all women mathematicians and students studying this subject, and especially to our HOD, Professor Kuthiraisyama Joseph, who is retiring this month after a long, dedicated and fruitful service. Now, I welcome, first of all, I welcome the beloved head of the department, Professor Kuthiraisyama Teacher, who is retiring this month. She is not only a good teacher, but a loving and caring mother for students and colleagues. On behalf of all, I welcome dear Kuthiraisyama Teacher to this program. Thank you, sir. Next, today's chief guest and speaker of the lecture series, Dr. Shaini Jose. She is working as assistant professor and head of the Department of Mathematics at St. George's College, Adivitra. She is my classmate and a long-time friend. She is a research guide in mathematics, MG University, Kottayam. She had 23 research papers in various international journals. And she is the winner of the prestigious Venus International Women Award winner of this year in mathematics. Above all, she is an excellent teacher. With immense pleasure, I would like to extend a warm welcome to Dr. Shaini Jose, to the Aloysian family, and to this program. Thank you, sir. Now, I would like to welcome Dr. Indulal Ji, the coming HOD, to this program. Also, I welcome Sri Lina Siskaria, the coordinator of this program, to this meeting. And finally, I would welcome all my dear colleagues, students, and participants from various colleges to this lecture series. Thank you. Thank you, sir. Now I invite Dr. Mary George, Associate Professor of Department of Mathematics, for giving us a brief description of Iranian mathematician Maryam Mirzakhani. ബഹുമാനപ്പെട്ട വൈസ് പ്രിൻസിപ്പലും ഗണിതശാസ്ത്ര വകുപ്പ് മേധാവിയുമായ പ്രൊഫസർ കൊച്ചിത്രസ്യാമ ജോസഫ് ടീച്ചർ, ഇന്നത്തെ മുഖ്യ പ്രഭാഷക ഡോക്ടർ ഷൈനി ജോസ്, പ്രിയ സഹപ്രവർത്തകരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഏവർക്കും എന്റെ നമസ്കാരം. ഇന്ന് ലോക വനിതാ ഗണിതജ്ഞരുടെ ദിനമായി നാം ആചരിക്കുന്നു. അതിന് കാരണഭൂതയായ പ്രശസ്തയായ ഒരു വനിതാ ഗണിതജ്ഞയെ പരിചയപ്പെടുത്തുകയാണ് എന്റെ ദൗത്യം. അത് മറ്റാരുമല്ല, നാളിതുവരെ ഗണിതശാസ്ത്ര മേഖലയിലെ പ്രസ്റ്റീജിയസ് അവാർഡായ ഫീൽഡ്സ് മെഡൽ കരസ്ഥമാക്കിയിട്ടുള്ള ഏക വനിത മറിയം മിർസാഖനി എന്ന ഇറാനി ഗണിതശാസ്ത്രജ്ഞയാണ്. 1977 മെയ് 12 തീയതി ഇറാനിലെ ടെഹ്റാനിലായിരുന്നു മറിയം മിർസാഖനിയുടെ ജനനം. കുട്ടിക്കാലത്ത് തന്നെ അസാമാന്യ പ്രതിഭയായിരുന്നു അവർ. ആയതിനാൽ തന്നെ അങ്ങനെയുള്ള കുട്ടികൾക്കായുള്ള നാഷണൽ ഓർഗനൈസേഷൻ ഫോർ ഡെവലപ്മെന്റ് ഓഫ് എക്സെപ്ഷണൽ ടാലൻസ് എന്ന സംഘടനയുടെ ഭാഗമായുള്ള സ്കൂളിൽ അധ്യയനം നടത്തുകയായി. ഹൈസ്കൂൾ ക്ലാസ്സുകളിൽ പഠിക്കുമ്പോൾ തന്നെ ഇറാനിയൻ നാഷണൽ ഒളിമ്പ്യാഡ് തുടർച്ചയായ വർഷങ്ങളിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കുകയുണ്ടായി. 1994 നടന്ന ഇന്റർനാഷണൽ മാത്തമാറ്റിക്കൽ ഒളിമ്പ്യാഡിൽ 42-41 പോയിന്റും കരസ്ഥമാക്കി സ്വർണ്ണ മെഡൽ നേടുന്ന ആദ്യ ഇറാനി പെൺകുട്ടിയായി. 1999 ഷെരീഫ് യൂണിവേഴ്സിറ്റി ടെക്നോളജിയിൽ നിന്നും ഗണിതശാസ്ത്രത്തിൽ ബിരുദം കരസ്ഥമാക്കി. അതേ വർഷം തന്നെ തന്റെ സുഹൃത്തും സഹപാഠിയുമായ റോയ സാവരയോട് ചേർന്ന് എലിമെന്ററി നമ്പർ തിയറി ചലഞ്ചിങ് പ്രോബ്ലംസ് എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. ഇറാനിയൻ നാഷണൽ മാത്തമാറ്റിക്കൽ ഒളിമ്പ്യാഡിൽ സുവർണ രജത മെഡലുകൾ കരസ്ഥമാക്കുന്ന ആദ്യ വനിതകൾ എന്ന ബഹുമതിയും യഥാക്രമം മറിയം മിർസാഖനിയും റോയ സാവരയും സ്വന്തമാക്കി. തന്റെ ബിരുദ പഠനകാലത്ത് ഷൂറിന്റെ സിദ്ധാന്തം വളരെ ലളിതമായി തെളിയിക്കുന്നതിൽ വിജയിക്കുകയും അമേരിക്കൻ മാത്തമാറ്റിക്കൽ സൊസൈറ്റി അത് അംഗീകരിക്കുകയും ചെയ്യുകയുണ്ടായി. തൽഫലമായി അമേരിക്കയിലെ
ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ ഗവേഷണത്തിന് ചേരുവാനും അവിടെ ഫീൽഡ്സ് മെഡൽ ജേതാവ് കർട്ടിസ് ടി മക്മുള്ളന്റെ മേൽനോട്ടത്തിൽ ഗവേഷണം ചെയ്യുവാനും അവസരം ലഭിച്ചു. 2004-ൽ സിമ്പിൾ ജിയോഡസിക്സ് ഓൺ ഹൈപ്പർബോളിക് സർഫസസ് ആൻഡ് ദ വോളിയം ഓഫ് ദ മോഡുലൈസ് സ്പേസ് ഓഫ് കർവ്സ് എന്ന ഗവേഷണ പ്രബന്ധത്തിന് ഹാർവാർഡ് യൂണിവേഴ്സിറ്റി അവർക്ക് PhD ബിരുദം നൽകുകയുണ്ടായി. 2004-ൽ ക്ലേ മാത്തമാറ്റിക്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ റിസർച്ച് ഫെലോ ആയും പിന്നീട് പ്രിൻസ്റ്റൺ യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസറായും ജോയിൻ ചെയ്തു. 2009-ൽ സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസറായി ജോയിൻ ചെയ്തു. ടിക്മുള്ള തിയറി, ഹൈപ്പർബോളിക് ജിയോമെട്രി, എർഗോഡിക് തിയറി, സിംപ്ലെക്ടിക് ജിയോമെട്രി എന്നീ മേഖലകളിൽ നിരവധി സംഭാവന നൽകിയിട്ടുള്ള വ്യക്തിയായിരുന്നു മറിയം മെസ്സാക്കനി. അവരുടെ ഗവേഷണ പ്രബന്ധങ്ങൾക്ക് നിരവധി അവാർഡുകൾ അവരെ തേടിയെത്തി. 2014-ൽ സോളിൽ നടന്ന ഇന്റർനാഷണൽ കോൺഗ്രസ് ഓഫ് മാത്തമാറ്റീഷ്യൻസ് അവർക്ക് ഫീൽഡ്സ് മെഡൽ സമ്മാനിക്കുകയുണ്ടായി. മാത്തമാറ്റിക്സിലെ നൊബേൽ പ്രൈസ് എന്നറിയപ്പെടുന്ന ഫീൽഡ്സ് മെഡൽ ലഭിക്കുന്ന ആദ്യ വനിതയും ആദ്യ ഇറാനിയും എന്നുള്ള ബഹുമതി മറിയം മെസ്സാക്കനി സ്വന്തമാക്കി. ഫീൽഡ്സ് മെഡൽ കരസ്ഥമാക്കിയിട്ടുള്ള ഒരേ ഒരു വനിതയാണ് അവർ. ചെക്ക് ഗണിത ശാസ്ത്രജ്ഞൻ ജാൻ വോന്ദ്രാഗിനെ 2008-ൽ ജീവിത സഖിയാക്കി. അനാഹിത എന്ന ഒരു മകൾ അവർക്കുണ്ട്. നിർഭാഗ്യമെന്ന് പറയട്ടെ, 2013-ൽ മറിയം മെസ്സാക്കനിക്ക് ക്യാൻസർ സ്ഥിരീകരിക്കുകയും 2017-ൽ 40-ാം വയസ്സിൽ ആ വിലയേറിയ ജീവൻ പൊലിയുകയും ചെയ്തു. ഗണിതശാസ്ത്ര ലോകത്തിന് തീരാ നഷ്ടമായിരുന്നു അവരുടെ അകാല വിയോഗം. ആ അതുല്യ പ്രതിഭയുടെ മുൻപിൽ ശിരസ് നമിക്കുന്നു. ഇന്നേ ദിവസം അവരുടെ ജന്മദിനം നാം ലോക വനിതാ ഗണിതജ്ഞരുടെ ദിനമായി ആഘോഷിക്കുന്നു. ഏവർക്കും നന്മ ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. താങ്ക് യു മാം. നൗ ഇറ്റ്സ് എ ടൈം ടു ഇൻട്രൊഡ്യൂസ് ടുഡേസ് റിസോഴ്സ് പേഴ്സൺ ഡോക്ടർ ഷൈനി ജോസ്, അസോസിയേറ്റ് പ്രൊഫസർ ഓഫ് സെന്റ് ജോർജ് കോളേജ് അരുവിത്തുറ. She is the Venus International Women Award winner for this year for mathematics. Her research is on fuzzy mathematics. With immense pleasure, I welcome you, ma'am, for the lecture on the topic decision making using inductionistic fuzzy set theory. Thank you. Bahumaniya Kuchalasya teacher. ജ്യോതി സർ, ഇന്ദുലാൽ സർ, ഡോക്ടർ മേരി ടീച്ചർ, ജുബിൻ സാർ, ദീന മിസ്, വിജയകുമാർ സാർ ജോയിൻ ചെയ്തതായിട്ട് കാണുന്നു. പിന്നെ കുറച്ചു പേരെ ഞാൻ ആദ്യം പറഞ്ഞ ഇന്ദുലാൽ സാർ, ജ്യോതി സാറ്, കൊച്ചുവസ്യ ടീച്ചർ, ഇവരൊക്കെ ഞങ്ങളൊക്കെ ഒരുമിച്ച് കുറച്ചു കാലം പഠിച്ചവരാണ്. ജ്യോതി സാർ ഞാനും BEDന് ക്ലാസ്മേറ്റ്സ് ആണ്. ആദ്യം തന്നെ ഇടത്തുവ കോളേജിലേക്ക് ഒരു വെർച്വൽ പ്രവേശനം എനിക്ക് അനുവദിച്ച ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഏവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് എനിക്ക് ക്ലാസ് എടുക്കാനായി തന്നിരിക്കുന്ന ടോപ്പിക്ക് ഡിസിഷൻ മേക്കിംഗ്. നമുക്കെല്ലാവർക്കും അറിയാം, ജീവിതത്തിന്റെ ഏത് സാഹചര്യത്തിലും നമ്മൾ തീരുമാനങ്ങൾ എടുക്കേണ്ടവരാണ്. തീരുമാനങ്ങൾ എടുക്കാൻ വളരെ ബുദ്ധിമുട്ടേണ്ടി വരുമ്പോൾ ഒരു സയന്റിഫിക് പിൻബലത്തോടെ തീരുമാനമെടുക്കാൻ സഹായിക്കുന്ന ഒരു മേഖലയാണ് ഡിസിഷൻ മേക്കിംഗ് ഇൻ മാത്തമാറ്റിക്സ്. അതിനെ സാധാരണ സെറ്റ് തിയറി, സാധാരണ ക്രിസ്പ് സെറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ഉണ്ട് എങ്കിൽ വണ്ണ്, സെറ്റിലെ എലമെന്റ് ആണെങ്കിൽ വണ്ണ്, ഇല്ല എങ്കിൽ സീറോ എന്ന് നമ്മൾ ഇടും. കട്ട് ആൻഡ് ഡ്രൈ ആയിട്ട് ഉണ്ട് ഇല്ല എന്ന് പറയുന്നതാണ് ക്രിസ്പ് സെറ്റ്. ഫോർ എക്സാമ്പിൾ, ഈ കൂടെ ഇന്ദുലാൽ സാർ ഉണ്ടെങ്കിൽ നമ്മൾ സെറ്റ് ഓഫ് പാർട്ടിസിപ്പൻസ് എന്നതിൽ ഇന്ദുലാൽ സാറിന് മെമ്പർഷിപ്പ് 1 അങ്ങ് കൊടുക്കും. ഇല്ലാത്ത ഒരാളെ സംബന്ധിച്ച് നിങ്ങളുടെ ഫോമർ HOD ആൻസി മിസ്സിൽ കൂടി ഇല്ലല്ലോ, അപ്പം മിസ്സിനെ സംബന്ധിച്ചാണ് മെമ്പർഷിപ്പ് 0 എന്ന് കൊടുക്കുന്നതാണ് നമ്മൾ ക്രിസ്പ് സെറ്റ് എന്ന ആശയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ചില ലിംഗ്വിസ്റ്റിക് വേരിയബിൾസ് നമുക്ക് കറക്റ്റ് കട്ട് ആൻഡ് ഡ്രൈ ആയിട്ട് പെട്ടെന്ന് ഒരു മെമ്പർഷിപ്പ് പറയാൻ പറ്റുകയില്ലാത്ത ചില കാര്യങ്ങൾ നമ്മുടെ റിയൽ ലൈഫ് സിറ്റുവേഷനിൽ കൈകാര്യം ചെയ്യേണ്ടി വരും. അവൻ ഇന്റലിജന്റ് ആണോ, ഞാൻ സുന്ദരിയാണോ,
ഇപ്പൊ ചിലരൊക്കെ പറയും ഞാൻ സുന്ദരിയാണോ എന്ന് ചോദിച്ചാൽ ചിലര് പറയും ആ കുഴപ്പമില്ല, ചിലര് പറയും ഓ കണ്ടച്ചാ മതി, ആ മുഖം ഒന്ന് കഴുകിയിട്ട് വന്ന ഇപ്പൊ കാണാം എന്നൊക്കെ പറയും. അപ്പോള് അതിനെയൊക്കെ നമ്മൾ ഈ കറക്റ്റായിട്ട് കൃത്യം സുന്ദരിയാണ് അല്ലെ സുന്ദരിയല്ല എന്ന് കൃത്യം പറയാൻ ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ സാഹചര്യത്തിന് ചേർന്ന രീതിയിൽ അത് മാറിപ്പോകുന്ന ഓരോ വ്യക്തിയെയും ഡിപ്പെൻഡ് ചെയ്ത് ആൻസർ ചെയ്യേണ്ടി വരുന്ന അങ്ങനെ ചില കാര്യങ്ങൾ നമ്മുടെ റിയൽ ലൈഫ് സിറ്റുവേഷനിൽ ആൻസറബിളാണ്, ആൻസർ പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മൾ ലോർഡ് ഫീസാഡെ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഫസി സെറ്റ് തിയറിയെ ആശ്രയിക്കും. ഇപ്പൊ ഫസി സെറ്റ് തിയറി എന്ന് പറഞ്ഞാൽ ക്രിസ്പ് സെറ്റിലെ ആൾക്കാർ മെമ്പേഴ്സ് ആയ സീറോയും വണ്ണും കൊണ്ട് റെപ്രസെന്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളെ ക്ലോസ്ഡ് ഇന്റർവെൽ സീറോ വണ്ണിൽ നിന്ന് മെമ്പർഷിപ്പ് എടുത്തുകൊടുത്ത് ആൻസർ പറയുന്ന ഒരു മെത്തേഡാണ് ഫസി സെറ്റ് തിയറിയിൽ ഉള്ളത്. ഒന്നുകൂടി പറയാം, ഒരു സെറ്റ് ഓഫ് ടോൾ ബോയ്സ്, ആറടി പൊക്കമുള്ളവരെ ടോൾ എന്ന് നമ്മൾ ഡിഫൈൻ ചെയ്ത് ഒരു സെറ്റ് ഫോം ചെയ്ത് വെച്ചിരിക്കുന്നു. അപ്പൊ ആറടി പൊക്കമുള്ളവരെല്ലാം, ആറടിയോ ആറടി കൂടുതൽ പൊക്കമോ ഉള്ളവരെ നമ്മൾ സെറ്റ് ഓഫ് ടോൾ ബോയ്സ് എന്ന സെറ്റിലേക്ക് മെമ്പർഷിപ്പ് കൊടുക്കും. എന്നാൽ അഞ്ചടി 10 ഇഞ്ച് പൊക്കം കാണുമ്പോളെ അറിയാം, 12 ഇഞ്ചാണ് ഒരടി, അപ്പോൾ 5 അടി 10 ഇഞ്ച് എന്ന് പറഞ്ഞാൽ കാണുമ്പോൾ നല്ല ടോളാണെന്ന് തോന്നും, എങ്കിലും ആ 2 ഇഞ്ചിന്റെ കുറവുള്ളത് കൊണ്ട് ടോൾ ബോയ് അല്ല എന്ന് പറഞ്ഞാൽ ശരിയല്ല അല്ലെ. ക്രിസ്പ് സെറ്റ് ആണെങ്കിൽ 5 അടി 10 ഇഞ്ചുള്ള ആൾക്ക് ടോൾ ബോയ് എന്ന സെറ്റിൽ മെമ്പർഷിപ്പ് കിട്ടുകയല്ല, ടോൾ അല്ല എന്ന് പറയും. പക്ഷെ നമ്മൾ പറയും കുറച്ചൊക്കെ പൊക്കം ഉണ്ട് അല്ലെ, പൊക്കം ഉണ്ട്, സാമാന്യം പൊക്കം ഉണ്ട്, ടോളാണ് എന്ന് പറയുന്ന ആ ലൈഫ് സിറ്റുവേഷനെ നമ്മള് ഫസി സെറ്റ് ഉപയോഗിച്ച് ആ വ്യക്തിക്ക് 0.9 അല്ലെ 0.8 മെമ്പർഷിപ്പ് കൊടുത്ത് ടോൾ ബോയ് എന്ന സെറ്റിലേക്ക് പ്രവേശനം കൊടുക്കാം. ആശയം മനസ്സിലായോ? ക്രിസ്പ് സെറ്റിലാണെങ്കിൽ പ്രവേശനം കിട്ടാത്ത കുട്ടിക്ക് 0.8 മെമ്പർഷിപ്പ് കൊടുത്ത് ഫസി സെറ്റ് തിയറിയിലേക്ക് പ്രവേശനം കൊടുക്കാം. അതാണ് ഫസി സെറ്റ് തിയറിയിലെ പ്രത്യേകത. അപ്പൊ ഇവിടെ പറഞ്ഞു വന്നത് ഒരു വ്യക്തിക്ക് അല്ലെ എക്സ് എന്ന എലമെന്റിന് മെമ്പർഷിപ്പ് കൂടി കൊടുത്ത് ഫസി സെറ്റ് തിയറി ഡീല് ചെയ്യുന്നു. ഇനി അതിന്റെ കുറച്ചുകൂടി എക്സ്റ്റെൻഷൻ ആയിട്ട് കേറ്റി അറ്റനാസോവ്, ഇപ്പൊ ഫസി സെറ്റ് ലോർഡ് ഫീസാഡെ ഇൻട്രൊഡ്യൂസ് ചെയ്തു, അതിനുശേഷം അതിന്റെ കുറച്ച് ഡിഫക്റ്റ് കൂടി റെക്ടിഫൈ ചെയ്ത് കേറ്റി അറ്റനാസോവ് ഇൻഡ്യൂഷനിസ്റ്റിക് ഫസി സെറ്റ് തിയറി ഇൻട്രൊഡ്യൂസ് ചെയ്തു. അതിനകത്ത് ഒരു വ്യക്തിക്ക് മെമ്പർഷിപ്പ് കൊടുക്കുന്നത് പോലെ തന്നെ ഒപ്പം ആ സെറ്റിലേക്ക് നോൺ മെമ്പർഷിപ്പ് കൂടെ കൊടുക്കുന്നു. സെറ്റ് ഓഫ് ടോൾ ബോയിയുടെ സെറ്റിലേക്ക് 5 അടി 10 ഇഞ്ച് ഹൈറ്റ് ഉള്ള ഒരു കുട്ടിക്ക് മെമ്പർഷിപ്പ് 0.8 കൊടുത്തു എങ്കിൽ നോൺ മെമ്പർഷിപ്പ്, ഇവൻ പൊക്കം ഇല്ല എന്ന് പറയാനുള്ള അല്ലെങ്കിൽ ആ സെറ്റിലേക്ക് പ്രവേശനം ഇല്ല എന്ന് പറയാനുള്ള നോൺ മെമ്പർഷിപ്പ് വേണമെങ്കിൽ 0.5 ആകാം അല്ലെ 0.1 ആകാം. സച്ച് ദാറ്റ് മെമ്പർഷിപ്പും നോൺ മെമ്പർഷിപ്പ് കൂടി ആഡ് ചെയ്യുമ്പോൾ ലെസ് ദാൻ ഓർ ഈക്വൽ ടു 1 ആയിരിക്കണം. 0 ലെസ് ദാൻ ഓർ ഈക്വൽ ടു മെമ്പർഷിപ്പ് പ്ലസ് നോൺ മെമ്പർഷിപ്പ്, ആ തുക ലെസ് ദാൻ ഓർ ഈക്വൽ ടു 1 ആയിരിക്കണം, ഇൻ ബിറ്റ്വീൻ 0 യും 1 ആയിരിക്കണം. അതാണ് ഇൻഡ്യൂഷനിസ്റ്റിക് ഫസി സെറ്റ് തിയറി. ഇപ്പൊ ക്രിസ്പ് സെറ്റില് മെമ്പർഷിപ്പ് ആയിട്ട് വരുന്നത് 0 യോ 1 ആണ്, ഫസി സെറ്റ് തിയറിയിൽ മെമ്പർഷിപ്പ് ആയിട്ട് വരുന്നത് ക്ലോസ്ഡ് ഇന്റർവെൽ 0 1 നിന്ന് ആരെങ്കിലും ആണ്. അതുപോലെ തന്നെ ക്ലോസ്ഡ് ഇന്റർവെൽ 0 1 നിന്ന് നോൺ മെമ്പർഷിപ്പ് കൂടി എടുത്തു വരുന്ന ഒരു ആശയമാണ് ഇൻഡ്യൂഷനിസ്റ്റിക് ഫസി സെറ്റ് തിയറി. ഇതിന്റെ ഒരു സ്റ്റെപ്പ് കൂടെ കടന്നു ചിന്തിച്ചാൽ, മുമ്പേ ഞാൻ പറഞ്ഞു 5 അടി 10 ഇഞ്ച് പൊക്കമുള്ള ഒരു കുട്ടിക്ക് മെമ്പർഷിപ്പ് 0.8 എന്ന് കൃത്യം പറഞ്ഞതിന് പകരം മെമ്പർഷിപ്പ്
ഏതാണ്ട് ഒരു പോയിന്റ് സിക്സിനും പോയിന്റ് നയനും ഇടയ്ക്ക്, അല്ലെങ്കിൽ പോയിന്റ് സെവനും പോയിന്റ് നയനും ഇടയ്ക്ക് എന്നേ പറയാൻ പറ്റുള്ളൂ എങ്കിൽ, എന്ന് പറഞ്ഞാൽ പോയിന്റ് എയ്റ്റ് എന്ന് പറയുന്നതിന് പകരം ഒരു ഇന്റർവെല്ലിലാണ് അത് എന്ന് പറയാനേ പറ്റുന്നുള്ളൂ എങ്കിൽ, നമ്മൾ അത്തരം ഇൻഡ്യൂഷനിസ്റ്റിക് ഫസി സെറ്റിന് ഇന്റർവെൽ വാല്യൂഡ് ഇൻഡ്യൂഷനിസ്റ്റിക് ഫസി സെറ്റ് എന്ന് പറയുന്നു. ഇത്ര ആശയം പിടി കിട്ടിയോ? അപ്പൊ ഇനി അടുത്തത്, ഞാൻ ഇത്രയും പറഞ്ഞത് വെച്ചാണ് നമ്മുടെ ഡിസിഷൻ മേക്കിങ്ങിലേക്ക് കയറുന്നത്. ഇത്രയും പറഞ്ഞതിൽ നിന്ന് ആർക്കെങ്കിലും വല്ല ഡൗട്ടും ഉണ്ടെങ്കിൽ ഇപ്പം ചോദിച്ചിട്ട് അത് ക്ലിയർ ചെയ്തിട്ട് മുന്നോട്ട് പോവാം. ഫസി സെറ്റ് എന്താണെന്നോ, ഇൻഡ്യൂഷനിസ്റ്റിക് ഫസി സെറ്റ് എന്താണെന്നോ, ഇന്റർവെൽ വാല്യൂഡ് ഇൻഡ്യൂഷനിസ്റ്റിക് ഫസി സെറ്റ് എന്താണെന്നോ ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്തിട്ട് പോവാം. ഓക്കെ, അപ്പം നമ്മുടെ ടോപ്പിക്ക് ഡിസിഷൻ മേക്കിംഗ്, തീരുമാനമെടുക്കുന്നു യൂസിങ് ഇന്റർവെൽ ഇൻഡ്യൂഷനിസ്റ്റിക് ഫസി സെറ്റ് തിയറി. അപ്പൊ ഇവിടെ ഞാന് കുറച്ചുകൂടെ ഏറ്റവും അങ്ങേയറ്റത്തേക്ക് കടക്കുകയാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇന്റർവെൽ വാല്യൂയുടെ ഇൻഡ്യൂഷനിസ്റ്റിക് ഫസി സെറ്റ് ഉപയോഗിച്ച് ഡിസിഷൻ മേക്കിംഗ് ആണ് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് വല്ല പ്രൊജക്റ്റിനും ഒക്കെ അത് എടുത്താലും അതിന്റെ പുറകോട്ടുള്ള ഇന്റർവെൽ അല്ലാത്തത്, ഇൻഡ്യൂഷനിസ്റ്റിക് അല്ലാത്ത ഫസി, അങ്ങനെ പുറകോട്ട് പുറകോട്ടുള്ള ഏതിനെ വേണേലും ഡീൽ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഇന്റർവെൽ വാല്യൂവിന്റെ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തന്നേക്കാം. അപ്പോൾ ഒരു മെമ്പർ ഉണ്ട്, ആ മെമ്പറിന്റെ മെമ്പർഷിപ്പ് ഒരു ഇന്റർവെല്ലാണെന്ന് പറയുന്നു, അതിന്റെ നോൺ മെമ്പർഷിപ്പും ഇന്റർവെൽ വാല്യൂവിൽ ആണെന്ന് പറയുന്നു. നമ്മുടെ ടോപ്പിക്ക് ഡിസിഷൻ മേക്കിംഗ്. ഇപ്പൊ നിങ്ങൾക്ക് ഫോർ എക്സാമ്പിൾ ഒരു ഒരു കോളേജിലേക്ക് ഒരു പോസ്റ്റ് അപ്ലൈ ചെയ്തു, എടത്തവ കോളേജില് മാത്സ് ഡിപ്പാർട്ട്മെന്റിലേക്ക് ഒരു അസിസ്റ്റന്റ് പ്രൊഫസറിന്റെ പോസ്റ്റ് വന്നു, നാല് കാൻഡിഡേറ്റ്സ് അപ്ലൈ ചെയ്തു, പല ഒരു രണ്ടോ മൂന്നോ ക്രൈറ്റീരിയ ബേസ് ചെയ്ത് ആ നാലിൽ നിന്ന് ആരെ അപ്പോയിന്റ് ചെയ്യണമെന്ന ഒരു തീരുമാനം ഡിപ്പാർട്ട്മെന്റ് മേധാവിക്ക് എടുക്കണം, അല്ലെ മാനേജ്മെന്റിന് എടുക്കണം. അപ്പൊ നാല് കാൻഡിഡേറ്റ്സ് A1, A2, A3, A4, മൂന്ന് ക്രൈറ്റീരിയ. എന്തോ ശിവാനി എന്തെങ്കിലും പറയുവാണോ? ശിവകാമി എന്നോട് എന്തെങ്കിലും ചോദിച്ചതായിരുന്നോ? ശിവകാമിയുടെ മൈക്ക് അറിയാതെ ഓൺ ചെയ്തതാന്ന് തോന്നുന്നു. ഓക്കെ ഓക്കെ ആ അപ്പള് ആ ഓക്കെ, നാല് കാൻഡിഡേറ്റ് അപ്ലൈ ചെയ്ത് നിൽക്കുന്നു, A1, A2, A3, A4. മൂന്ന് ക്രൈറ്റീരിയ നിങ്ങൾ ഡിപ്പാർട്ട്മെന്റ് ഓഫ് മാത്തമാറ്റിക്സ് വെച്ചിരിക്കുകയാണ്. ഒന്ന് ടീച്ചിങ് എക്സ്പീരിയൻസ്, ഒന്ന് അവരുടെ അക്കാഡമിക് എന്ന് പറഞ്ഞാല് MPhil, PhD etc. അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ട്. പിന്നെ മറ്റൊന്ന് അവരുടെ മെറിറ്റ്, ഡിഗ്രി PGക്കൊക്കെയുള്ള മെറിറ്റ് ടീച്ച്, അങ്ങനെ മൂന്ന് ക്രൈറ്റീരിയ വെച്ചിട്ടുണ്ടെന്ന് ഓർക്കുക. അപ്പൊ മൂന്ന് ക്രൈറ്റീരിയയ്ക്കും മാർക്കിട്ട് ഈ നാല് പേരിൽ നിന്ന് ആരെയാണ് ഒരാളെ, ഒറ്റ പോസ്റ്റേ ഉള്ളൂ, ഒരാളെ അപ്പോയിന്റ് ചെയ്യേണ്ടത് എന്ന് ഈ ഫോർമുല വെച്ച്, ഡിസിഷൻ മേക്കിംഗ് എന്ന ഈ ഫോർമുല വെച്ച് ഈ നാല് പേരെ റാങ്ക് ചെയ്യുന്ന ഒരു മെത്തേഡാണ് ഇവിടെ പറയാൻ പോകുന്നത്. അതിപ്പോ ഈ ഒരു പോസ്റ്റിന്റെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു. ഇനി അതല്ല, നിങ്ങൾക്ക് ലൈഫ് സിറ്റുവേഷനിൽ ഒരു മൂന്നിടത്ത് ജോലി കിട്ടി, ഒരു ജോലിക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങൾ ആകെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുക ഏത് ജോലി എടുക്കണം. ഇപ്പൊ മൂന്നിടത്ത് ജോലി കിട്ടി നിൽക്കുന്നു, A1, A2, A3. അതിൽ നിങ്ങൾ പല ക്രൈറ്റീരിയ തിരിച്ചു, ഒന്ന് ക്ലോസ് ഡ്രൈവിംഗ് ഡിസ്റ്റൻസ് ഏതാണ്, അടുത്ത ക്രൈറ്റീരിയ ഒരു ജോബ് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ഏതാണ്, അടുത്ത ഇത് ഏതാണ് നല്ല സാലറി. ഇത് വെച്ച് ഈ മൂന്ന് ക്രൈറ്റീരിയയും കൂടി മൂന്ന് ജോലിയെ റെപ്രസെന്റ് ചെയ്യാം, ഒരു ജോലിക്ക് ഒറ്റ റെപ്രസെന്റേഷനിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞിട്ട്, ഒറ്റ ഇൻഡ്യൂഷനിസ്റ്റിക് ഫസി സെറ്റായിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞിട്ട് ആ മൂന്ന് ജോലികളെ റാങ്ക് ചെയ്യുന്ന മെത്തേഡാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നല്ല റാങ്ക് കിട്ടിയത് ഏതാണോ ആ ജോലിക്ക് നിങ്ങൾ അങ്ങ് ചേരുക. നമ്മൾ പറഞ്ഞ എക്സാമ്പിളിലാണെങ്കിൽ
നാല് കാൻഡിഡേറ്റ് അപ്ലൈ ചെയ്ത് നിൽക്കുന്നു, അതിലെ ഏറ്റവും കൂടുതൽ റാങ്ക് വന്നിരിക്കുന്ന വ്യക്തി ഏതാണോ ആ വ്യക്തിനെ അപ്പോയിന്റ് ചെയ്യുക. അതാണ് ഇൻഡ്യൂഷനിസ്റ്റിക് ഫസി സെറ്റ് തിയറി വെച്ച് ഡിസിഷൻ മേക്കിംഗ് എടുക്കുന്ന മെത്തേഡ് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പൊ ആശയം പിടികിട്ടിയില്ലോ? അപ്പൊ ഞാന് ഫോണില് ക്യാമറ ഇട്ട് ഓണാക്കി നിങ്ങൾക്ക് ആ നാല് വ്യക്തികളുടെയും ക്രൈറ്റീരിയ തിരിച്ചുള്ള ഒരു മാർക്ക് കാണിച്ചു തരാം. ഇവിടെ നോക്കൂ, A1, A2, A3, A4 നാല് കാൻഡിഡേറ്റ്. A1 എന്ന കാൻഡിഡേറ്റിന് ക്രൈറ്റീരിയ 1 എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ പറഞ്ഞ അക്കാഡമിക് ക്വാളിഫിക്കേഷൻസ് ഒക്കെ കൂടെ മാർക്കിന് മെമ്പർഷിപ്പ് ആയിട്ട് കിട്ടിയേക്കുന്ന ഈ ക്രൈറ്റീരിയ 1-ല് മെമ്പർഷിപ്പ് ഞാനൊരു ഇന്റർവെല്ലിലേക്ക് എടുത്തു. മെമ്പർഷിപ്പ് 0.35-ക്കും 0.65-നും ഇടയ്ക്ക്. നോൺ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞാൽ ഈ ക്രൈറ്റീരിയ സാറ്റിസ്ഫൈ ചെയ്യാതെ വന്നേന് 0.2, 0.3. ഇനി ക്രൈറ്റീരിയ ടു എന്നതായിരുന്നു? അക്കാഡമിക് ക്വാളിഫിക്കേഷനിലെ സോറി ടീച്ചിങ് എക്സ്പീരിയൻസ്, എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട് എങ്കിൽ മെമ്പർഷിപ്പായിട്ട് നമ്മളതിന് 0.5, 0.6 എന്ന് കൊടുത്തു. നോൺ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞാൽ ടീച്ചിങ് എക്സ്പീരിയൻസിന് കുറവാണ്, നോൺ മെമ്പർഷിപ്പായിട്ട് 0.3, 0.4 എന്ന് കൊടുക്കുന്നു. അടുത്ത ക്രൈറ്റീരിയ എം ഫിൽ PhD പേപ്പർ പബ്ലിക്കേഷൻ ഒക്കെ കൂടെ നോക്കി മെമ്പർഷിപ്പ് 0.4, 0.5, നോൺ മെമ്പർഷിപ്പ് 0.1, 0.3. ഇപ്പൊ പറഞ്ഞ അത്രയും കാര്യങ്ങള് ഒരു കാൻഡിഡേറ്റ് A1-ന് വിവിധ ക്രൈറ്റീരിയ അല്ലെ പല ഓൾട്ടർനേറ്റീവ്സിൽ അവർ സാറ്റിസ്ഫൈ ചെയ്തേക്കുന്ന മെമ്പർഷിപ്പാണ് ആദ്യത്തെ ബ്രാക്കറ്റിലെ എല്ലായിടത്തെ. രണ്ടാമത്തെ ബ്രാക്കറ്റുകളെല്ലാം റെപ്രസെന്റ് ചെയ്യുന്ന നോൺ മെമ്പർഷിപ്പ്. ഇനി ഇന്റർവെൽ വാല്യൂഡ്, ഇത് ഇനി ഇന്റർവെൽ വാല്യൂഡ് അല്ലെങ്കിൽ 0.35, 0.65 എന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് കൃത്യം പറയാൻ പറ്റുവാണ് ഇത് 0.4 ആണ്. നിങ്ങൾ വെറുതെ 0.4 ഇട്ടാൽ മതി. ഇത് 0.2 ആണ്, നിങ്ങൾക്ക് കൃത്യം അറിയാമെങ്കിൽ 0.2 എന്ന് ഇട്ടാൽ മതി. അപ്പൊ ഇന്റർവെൽ വാല്യൂഡിന് കുറച്ചുകൂടെ ക്ലാരിറ്റിയോടെ പോകും. ക്ലാരിറ്റി ഇല്ലാത്ത കേസിലെ ഡിസിഷൻ മേക്കിങ്ങിനാണല്ലോ നമ്മൾ ഇത്തരം ഫോർമുല എടുക്കുന്നത്. ക്ലാരിറ്റി ഉണ്ടെങ്കിൽ ഇതിന്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുപോലെ അടുത്ത കാൻഡിഡേറ്റ് A2 ക്രൈറ്റീരിയ C1 സാറ്റിസ്ഫൈ ചെയ്തത്, സാറ്റിസ്ഫൈ ചെയ്യാതെ ഇരിക്കുന്നത്. ക്രൈറ്റീരിയ C2 സാറ്റിസ്ഫൈ ചെയ്തത് ഇത് 0.6, 0.7, സാറ്റിസ്ഫൈ ചെയ്യാതിരിക്കുന്നത്. അടുത്ത C3 സാറ്റിസ്ഫൈ ചെയ്തത് 0.2, 0.3, ചെയ്യാത്തത് 0.2, 0.25. അതുപോലെ A3-ക്ക് A4-ന്. ഇത്രമാണ് നമ്മുടെ ഒരു മാനുവൽ വർക്കില് നമ്മൾ നമ്മുടേതായ എക്സ്പീരിയൻസ് വെച്ച് മെമ്പർഷിപ്പും നോൺ മെമ്പർഷിപ്പും ഒക്കെ റെഡി ചെയ്ത് വെച്ചിരിക്കുന്നു. അത്രയും ആശയം പിടികിട്ടിയോ? മനസ്സിലായ നിങ്ങക്ക്? ഇനി ഇതിൽ നിന്ന് ഈ A1 എന്ന വ്യക്തിക്ക് ഞാൻ റഫ് വർക്ക് കാണിക്കാം. ഇത് മുമ്പത്തെ ആ ടേബിൾ തന്നെയാണ്. ഈ A1 എന്ന വ്യക്തിക്ക് കറസ്പോണ്ടിങ് ആയിട്ട് ഇങ്ങനെ ഒരു ഒറ്റ മെമ്പർഷിപ്പും നോൺ മെമ്പർഷിപ്പും കിട്ടിയാലേ A1-നെയും A2-നെയും A3-യെയും A4-നെയും തമ്മിൽ കമ്പയർ ചെയ്യാൻ പറ്റുള്ളൂ. മനസ്സിലായോ? നമ്മളെ A1 എന്ന ഒരൊറ്റ വ്യക്തിയെ എടുക്കുമ്പോൾ തന്നെ ഇവിടെ മൂന്ന് ക്രൈറ്റീരിയ അനുസരിച്ച് ഇങ്ങനെ മൂന്ന് വാല്യൂ പൊങ്ങി നിൽക്കുകയാണ്. ഇതിന് പകരം A1-ന് സ്വന്തമായിട്ട് ഒരു ഒറ്റ ഇന്റർവെല്ലിൽ മെമ്പർഷിപ്പും ഒറ്റ ഇന്റർവെല്ലിൽ നോൺ മെമ്പർഷിപ്പും വരുന്ന ഒരു ഫോർമുലയിലേക്ക് എത്തിച്ചാൽ മാത്രമേ A1-നെ A2-നെ A3-യെ A4-നെ തമ്മിൽ കമ്പയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ കമ്പയർ ചെയ്യാൻ വേണ്ടി മാത്തമാറ്റീഷ്യനായ ഇസഡസു ഒരു വെയ്റ്റഡ് ജിയോമെട്രിക് ആവറേജ് ഓപ്പറേറ്റർ എന്ന് പറഞ്ഞ് ഒരു ഓപ്പറേറ്ററിനെ കണ്ടുപിടിച്ചിട്ടുണ്ട്.
അഗ്രിഗേറ്റ് ഓപ്പറേറ്റർ, എല്ലാവരെയും കൂടെ റെപ്രസെന്റ് ചെയ്ത് ഒറ്റ നമ്പറിലേക്ക് വരണം. ഈ പൈ പൈ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇപ്പൊ നിങ്ങൾക്ക് ചിലപ്പോ ഒരു ഒറ്റ ലെക്ചർ കൊണ്ട് ചുമ്മാ ഓഫ് ഹാൻഡ് ആയിട്ട് ഇതെല്ലാം അങ്ങ് മനസ്സിലായില്ലെങ്കിലും മാത്തമാറ്റിക്സില് ഇങ്ങനെയും സൈഡുകൾ ഉണ്ട് എന്ന് മനസ്സിലാക്കിയെങ്കിലും ചെയ്യുക. പി ജി കുട്ടികൾക്കൊക്കെ ഇനി പ്രൊജക്റ്റ് ഒക്കെ ചെയ്യാൻ നേരവും ഇപ്പൊ മാത്തമാറ്റിക്സ് കയറി ചെല്ലാത്ത മേഖലകളില്ല. ഡിസിഷൻ മേക്കിങ്ങില് രോഗികൾക്ക് മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്യാൻ ഡോക്ടേഴ്സിന് തീരുമാനം എടുക്കാൻ, ഒരാളെ അപ്പോയിന്റ് ഡിപ്പാർട്ട്മെന്റിലേക്ക് അപ്പോയിന്റ് ചെയ്യാൻ മാനേജ്മെന്റിന് തീരുമാനം എടുക്കാൻ, നിങ്ങളെ മൂന്നാല് പേര് പലരും വന്ന് പെണ്ണ് കണ്ടു, കല്യാണം ആലോചിച്ചു, ഇന്റർവ്യൂ നടന്നു, പെണ്ണുകാണലും നടന്നു, ഒരാളെ കല്യാണം കഴിക്കത്തുള്ളൂ, അതിൽ ആരെ കല്യാണം കഴിക്കണം എന്നുള്ള തീരുമാനം എടുക്കാൻ. അങ്ങനെ ലൈഫിന്റെ എല്ലാ സ്റ്റേജിലും ഡിസിഷൻ മേക്കിങ്ങിന് ആവശ്യമായ ഫോർമുല മാത്തമാറ്റിക്സിലുണ്ട് എന്നുള്ളത് തിരിച്ചറിയാൻ ഇങ്ങനെയും സംവിധാനം മാത്തമാറ്റിക്സിലുണ്ട് എന്ന് മാത്രമെങ്കിലും തിരിച്ചറിയുക. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് A1, A2, A3, A4 നാല് ഓൾട്ടർനേറ്റീവ് ആണ്, നാല് കാൻഡിഡേറ്റ് ആണ് നമ്മുടെ പ്രോബ്ലത്തിൽ ഉണ്ടായിരുന്നത്. അവരുടെ ഈ MUALWJ എന്ന് പറഞ്ഞാൽ അതിന് അർത്ഥമാക്കുന്നത് ഇതാണ്, മെമ്പർഷിപ്പ്, മെമ്പർഷിപ്പിനെയാണ് മ്യൂ കണ്ട് ഉദ്ദേശിക്കുന്നത്. മനസ്സിലായോ? ഈ മ്യൂ എന്ന് പറഞ്ഞാൽ മെമ്പർഷിപ്പ് കൊണ്ട് ആണ് ഉദ്ദേശിക്കുന്നത്, ന്യൂ എന്ന് പറഞ്ഞാൽ നോൺ മെമ്പർഷിപ്പ്. ഇത് ലോവർ ലിമിറ്റ്, ഇതിന് അപ്പർ ലിമിറ്റ്. അതുപോലെ നോൺ മെമ്പർഷിപ്പിനും ഉണ്ട് ഒരു ലോവർ ലിമിറ്റ്, ഒരു അപ്പർ ലിമിറ്റ്. ഇനി ഇവിടെ നോക്കിയേ, മെമ്പർഷിപ്പിലെ ലോവർ ലിമിറ്റ് ഓരോന്നിൻ്റെതും എടുത്ത് പ്രോഡക്റ്റ് എടുക്കുന്നു, റേസ് ടു WI എന്ന് കണ്ടോ, WJ. അത് ഓരോ ക്രൈറ്റീരിയയ്ക്കും വെയിറ്റ് കൊടുക്കുന്ന കാര്യമാണ്. ഈ പ്രോബ്ലത്തിലാണെങ്കിൽ ക്രൈറ്റീരിയ C1 ഒരു വെയിറ്റ് കൊടുക്കുകയാണ്. ആദ്യത്തെ ഞാൻ പറഞ്ഞത് അക്കാഡമിക് ക്വാളിഫിക്കേഷൻ, അത് നല്ല ക്വാളിഫിക്കേഷൻ 0.3 വെയിറ്റ് കൊടുക്കുന്നു. അടുത്തത് ടീച്ചിങ് എക്സ്പീരിയൻസ്, അതിന് 0.2, അത് മാനേജ്മെന്റ് തീരുമാനിക്കുന്ന ഒരവസ്ഥയാണേ. അടുത്തത് MPhil, PhD, പബ്ലിക്കേഷൻ അതൊക്കെ ഉണ്ടെങ്കിൽ 0.5 വെയിറ്റ് കൊടുക്കും. ഇപ്പൊ ക്രൈറ്റീരിയയ്ക്ക് വെയിറ്റ് കൊടുക്കാം. ഈ ഈ ക്രൈറ്റീരിയകള് നമ്മള് സം ഓഫ് ദ വെയിറ്റ് 1 പോലെ അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഈ പറഞ്ഞതിലേക്ക് തിരിച്ചു വരാം. ഇപ്പം ലോവർ ലിമിറ്റുകള് റേസ് ടു അതിന്റെ വെയിറ്റ് എടുത്തു, അവയെ ഇൻറ്റു ചെയ്തു, കോമ അപ്പർ ലിമിറ്റുകള്, മെമ്പർഷിപ്പിലെ അപ്പർ ലിമിറ്റുകള് റേസ് ടു ഓരോന്നിൻ്റെയും വെയിറ്റ് എടുത്തു, ഇൻറ്റു ചെയ്തു, അതാണ് ഒരൊറ്റ ബ്രാക്കറ്റിലേക്ക് വന്നിരിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഇവിടെ ലോവർ മെമ്പർഷിപ്പിന്റെ ലോവർ ലിമിറ്റ് 0.35, അടുത്ത ക്രൈറ്റീരിയയുടെ മെമ്പർഷിപ്പിന്റെ ലോവർ ലിമിറ്റ് 0.5, അടുത്ത ക്രൈറ്റീരിയയുടെ 0.4. ഇതിന് വെയിറ്റ് കൊടുത്തത് ഞാന് 0.3, ഇതിന് വെയിറ്റ് കൊടുത്തത് 0.2, ഇവിടെ വെയിറ്റ് കൊടുത്തത് 0.5 എങ്കിൽ ഇവിടെ പ്രോബ്ലം ചെയ്യുമ്പോ എങ്ങനെയാന്ന് നോക്കിയേ. ആദ്യത്തെ ലോവർ ലിമിറ്റ് റേസ് ടു അതിന്റെ വെയിറ്റ് ഇൻറ്റു, പൈ എന്നായതുകൊണ്ട് ഇൻറ്റു എന്നർത്ഥം. രണ്ടാമത്തെ ക്രൈറ്റീരിയയുടെ മെമ്പർഷിപ്പിന്റെ ലോവർ ലിമിറ്റ് റേസ് ടു അതിന്റെ വെയിറ്റ് ഇൻറ്റു. മൂന്നാമത്തെ ക്രൈറ്റീരിയയുടെ മെമ്പർഷിപ്പിന്റെ ലോവർ ലിമിറ്റ് ഇൻറ്റു റേസ് ടു അതിന്റെ വെയിറ്റ്. അങ്ങനെ എടുക്കുന്നതാണ് ഇവിടെ വരുന്ന ഈ ആദ്യത്തെ നമ്പർ. ഇത്രയും പണിതാണ് നമ്മള് ഒരു ഓൾട്ടർനേറ്റീവിന്റെ മെമ്പർഷിപ്പിന്റെ
അഗ്രിഗേറ്റ് ആയിട്ട് ഈ എ എന്ന വ്യക്തിയെ കിട്ടും. മെമ്പർഷിപ്പിന് ഒരു പുതിയ ലോവർ ലിമിറ്റ്, പുതിയ അപ്പർ ലിമിറ്റ്, അതിലെ ഈ എ എന്ന വ്യക്തിയെ തന്നെ കിട്ടാൻ ഇത്രയും പണിയുണ്ടായി. അതുപോലെ അപ്പർ ലിമിറ്റുകളെ റേസ് ടു അതിന്റെ വെയിറ്റ് എടുത്തിട്ട് ഇൻഡു ചെയ്ത് കിട്ടുന്നതാണ് ബി. മെമ്പർഷിപ്പിന്റെ അപ്പർ ലിമിറ്റുകളെ റേസ് ടു ക്രൈറ്റീരിയയുടെ വെയിറ്റ് ഇൻഡു ചെയ്തെടുക്കുന്ന പ്രോഡക്റ്റ് ആണ് ബി. ഇനി സി ഡി എന്താണെന്ന് നോക്കാം. ഇവിടെ നോക്കി, ഓരോ നോൺ മെമ്പർഷിപ്പും വണ്ണിൽ നിന്ന് കുറച്ചിട്ട് ക്രൈറ്റീരിയയുടെ വെയിറ്റ് കൊണ്ട് ഇൻഡു ചെയ്തു. ഇൻഡു ചെയ്ത് കിട്ടിയ ആൻസർ വണ്ണിൽ നിന്ന് കുറച്ചു വെച്ചു. കാരണം ഇൻഡു ചെയ്ത് വരുമ്പോ ചിലപ്പോ വണ്ണി കൂടിപ്പോ, അത് വണ്ണിൽ നിന്ന് കുറച്ചു വെച്ചു. ഇതാണ് ഇസഡസു ചെയ്ത ജിയോമെട്രിക് അഗ്രിഗേറ്റ് ഓപ്പറേറ്റർ. അങ്ങനെ കിട്ടുന്നതാണ് ഈ സിയും ഡിയും. അങ്ങനെ എ വൺ എന്ന ഒറ്റ ഓൾട്ടർനേറ്റീവിന് അഗ്രിഗേറ്റ് ആയിട്ട് എ ബി സി ഡി എന്നൊരൊറ്റ ഇന്റർവെല്ലിലേക്ക് മെമ്പർഷിപ്പിനെയും നോൺ മെമ്പർഷിപ്പിനെയും കൊണ്ടുവന്നു. ഇത് എത്ര ക്രൈറ്റീരിയ ഉണ്ടെങ്കിലും പറ്റും കേട്ടോ. ഫോർ എക്സാമ്പിൾ ഇവിടെ ആണെങ്കിൽ എ വണ്ണിന് തന്നെ മൂന്ന് ക്രൈറ്റീരിയ ഇട്ടാ നമ്മൾ ചെയ്തത്. ഇത് ക്രൈറ്റീരിയ കൂടുതലുണ്ടെങ്കിലും ചെയ്യാം. ഓരോന്നിന്റെയും വെയിറ്റ് എല്ലാം കൂടെ, വെയിറ്റ് എല്ലാം കൂടെ വരുമ്പോ ക്രൈറ്റീരിയകൾക്ക് എല്ലാം കൊടുക്കുന്ന വെയിറ്റിന്റെ സമ്മ് വൺ ആകണമെന്നേ ഉള്ളൂ. അപ്പൊ എ വൺ എന്ന വ്യക്തിക്ക് എ ബി സി ഡി എന്നൊരൊറ്റ ഇന്റർവെൽ വാല്യൂല് ഇതിന്റെ മെമ്പർഷിപ്പും നോൺ മെമ്പർഷിപ്പും കിട്ടുന്നു. അങ്ങനെ എ ടുവിന് കണ്ടുപിടിക്കുന്ന, എ ത്രീക്ക് കണ്ടുപിടിക്കുന്ന, എ ഫോറിന് കണ്ടുപിടിക്കുന്നു. ഇനി നമ്മള് ഇപ്പൊ നിലവില് എ വൺ എ ടു എ ത്രീ എ ഫോറിന് ഇവിടെ ഒരു എ വൺ ബി വൺ എന്ന മെമ്പർഷിപ്പ്, ഇവിടെ ഒരു സി വൺ ഡി വൺ എന്ന നോൺ മെമ്പർഷിപ്പ് കിട്ടി നിൽക്കുന്നു. അതുപോലെ എ ക്യാപിറ്റൽ എ ടുവിന് ഇവിടെ എ ടു ബി ടു മെമ്പർഷിപ്പ്, സി ടു ഡി ടു നോൺ മെമ്പർഷിപ്പ് എന്ന് വന്നു നിൽക്കുന്നു. ഇനി ചെയ്യുന്നത് ഈ ഫോർമുല എൻ്റെ ഒരു റിസർച്ച് വർക്കാണേ. എ പ്ലസ് ബി പ്ലസ് എ ബി മൈനസ് സി ഡി ബൈ ടു. ഓരോ ക്രൈറ്റീരിയയ്ക്കും എ ബി സി ഡി എന്ന് കിട്ടിയിട്ടുണ്ട്. അതങ്ങനെ എ പ്ലസ് ബി കാണാവുന്ന നോക്കേ, എ പ്ലസ് ബി പ്ലസ് എ ബി മൈനസ് സി ഡി ബൈ ടു. ഈ ഫോർമുല വെച്ച് ഓരോ ക്രൈറ്റീരിയ എ വൺ എ ടു എ ത്രീ എ ഫോറിന് സ്കോർ കണ്ടുപിടിക്കണം. ആ സ്കോർ കണ്ടുപിടിക്കുന്നു നോക്കേ. സ്കോർ എ വണ്ണിന്റെ സ്കോർ ആൽഫ വൺ, എ ടുവിന്റെ സ്കോർ ആൽഫ ടു, എ ത്രീയുടെ ആൽഫ ഫോർ ആൽഫ ഫൈവ്. അപ്പൊ ഇതാണ് ഇവിടെ എ ബി സി ഡി ആയിട്ട് വന്നിരിക്കുന്നത്. ഇത് വെച്ച് ഇത് എ, ഇത് ബി, ഇത് സി, ഇത് ഡി എങ്കിൽ എസ് ഓഫ് ആൽഫ വൺ എന്നത് മുമ്പത്തെ ഫോർമുല, ഫോർമുല ഏതായിരുന്നു? ഏത് ഫോർമുല പ്ലസ് ബി പ്ലസ് എ ബി മൈനസ് സി ഡി ബൈ ടു. ഈ സന്തോഷമുണ്ട് കേട്ടോ, എടുത്തു ആ കോളേജില് പിള്ളേര് ഫോണിന്റെ അക്കരെ ഇരിപ്പുണ്ടല്ലോ. എല്ലാ കോളേജിലും ഒന്നും വിളിക്കുമ്പോ എന്നതാന്ന് ചോദിച്ചാൽ മറുപടി പറയല, ചോദിക്കുന്ന ടീച്ചർ തന്നെയാണ് പിന്നെ മറുപടി പറയുന്നത്. നല്ല മിടുക്കര് പിള്ളേരാണല്ലോ. അപ്പൊ ഈ ഫോർമുല വെച്ച് നമ്മൾ ഓരോ ഓൾട്ടർനേറ്റീവിനും സ്കോർ കാണും. ഓക്കെ, സ്കോർ എസ് ഓഫ് ആൽഫ വൺ എന്ന് പറഞ്ഞാൽ എ വണ്ണിന് കിട്ടിയ സ്കോറാണ് 0.5662. അതുപോലെ എസ് ഓഫ് ആൽഫ ടു നോക്കി, എസ് ഓഫ് ആൽഫ ത്രീ നോക്കി, എസ് ഓഫ് ആൽഫ ഫോർ നോക്കി. ഇവിടെ നോക്കി എസ് ഓഫ് ആൽഫ ത്രീ ആണ് ഏറ്റവും വലുത്. അതുകൊണ്ട് നമ്മൾക്ക് തീരുമാനമായി എ ത്രീ എന്ന കാൻഡിഡേറ്റ് ആണ് ഏറ്റവും ഷൈൻ ചെയ്ത് നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ റാങ്ക് ചെയ്തു. എ ത്രീ കഴിഞ്ഞിട്ടേ എ വണ്ണുള്ളൂ, എ വണ്ണ് കഴിഞ്ഞിട്ടേ ഏറ്റവും ഉള്ളൂ. ഏറ്റവും പുറകിലെ ഏറ്റവും കുറച്ച് സ്കോർ കിട്ടിയ എ ഫോറുള്ളൂ. അപ്പോഴ തീരുമാനമായി ഒരു പോസ്റ്റ് ഉള്ളൂ എങ്കിൽ എ ത്രീക്ക് കൊടുക്കുക.
രണ്ട് പോസ്റ്റ് ഉണ്ടെങ്കിൽ രണ്ടാമത്തെ പോസ്റ്റ് A1-ന് കൊടുക്കുക. അപ്പൊ തീരുമാനമായി, ഡിസിഷനായി, റാങ്ക് ചെയ്ത് ഡിസിഷൻ എടുക്കും. എന്തായാലും മനസ്സിലായോ പിള്ളേർക്ക്? ഡൗട്ട്സ് വല്ലതും ഉണ്ടോ? ഒന്നുകൂടെ പറയാം. ഇപ്പം നിങ്ങൾക്ക് ഒരു ഒറ്റ പറച്ചില്ല ഇതെന്താണെന്ന് കിട്ടിയില്ലെങ്കിലും മാത്തമാറ്റിക്സ് ഇതിലെല്ലാം കയറി ചെല്ലുന്നുണ്ട് എന്ന് മാത്രമെങ്കിലും അറിയുക. ഏത് രോഗത്തിനും മരുന്ന് മാത്തമാറ്റിക്സിലുണ്ടെന്ന് അറിയുക. ഡിസിഷൻ എടുക്കാൻ ഇന്ന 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 കാര്യങ്ങൾ, ഇന്ന മരുന്ന്. ഇപ്പൊ ഒരു ഇതേ കാര്യം തന്നെ മെഡിക്കൽ ഡയഗ്നോസിസിൽ ചില രോഗങ്ങളുടെ ലക്ഷണം, ഈ കോവിഡ് പോലെയുള്ള തീരുമാനമാകാത്ത രോഗങ്ങളെ പറ്റി ഇപ്പൊ ഡോക്ടേഴ്സിന് പോലും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ നമ്മൾ പോയി ഡിസിഷൻ എടുക്കുന്ന കാര്യമല്ല. ലക്ഷണങ്ങളും ആ ലക്ഷണങ്ങൾ വെച്ചുള്ള രോഗങ്ങളും ഏതെന്ന് എന്തെങ്കിലും തീരുമാനമായതാണ് എങ്കിൽ പിന്നീട് വരുന്ന ഒരു തലമുറയ്ക്ക് ജലദോഷമുണ്ട്, തൊണ്ടകടിയുണ്ട്, ടെമ്പറേച്ചർ ഉണ്ട്, വയറ്റില് ലൂസ് മോഷൻ ഉണ്ട്, പിന്നെന്താ കഫക്കെട്ടുണ്ട്, അങ്ങനെ പല ലക്ഷണങ്ങൾ വെച്ച് ഈ ലക്ഷണങ്ങളെല്ലാം പല രോഗങ്ങളുടെയും സിംറ്റം ആകാം. അപ്പം ഏത് സിംറ്റമാണ് ഏത് രോഗത്തിൻ്റെതാണ് എന്ന ക്രൈറ്റീരിയ, പല ഓൾട്ടർനേറ്റീവ് പല ക്രൈറ്റീരിയ ഇട്ട പോലെ ഓരോ രോഗവും എഴുതി ഓരോ സിംറ്റത്തിനും മെമ്പർഷിപ്പും നോൺ മെമ്പർഷിപ്പും. ഇപ്പം മൂക്കൊലിപ്പുണ്ട് എങ്കിൽ നമ്മളിപ്പോ പറയുക അത് ജലദോഷത്തിന്റെയാ, കോവിഡിന്റെ അല്ല. അപ്പൊ അങ്ങനെ മെമ്പർഷിപ്പും കൊടുക്കാം. കോവിഡിലേക്ക് ആകാനുള്ള മെമ്പർഷിപ്പ് കൊടുക്കുന്നു, അല്ലാതെ വരാനുള്ള എന്ന് പറഞ്ഞാൽ നോൺ മെമ്പർഷിപ്പും കൊടുക്കുന്നു. അങ്ങനെ ഡോക്ടേഴ്സിന് മെഡിക്കൽ ഡയഗ്നോസിസില് ഒരു രോഗത്തെ തീരുമാനം ഏതാണ് രോഗമെന്ന് ഡിസിഷൻ എടുക്കാനും ഇത്തരം ഡിസിഷൻ മേക്കിംഗ് പറ്റും. അതിൽ പലതരം ഫോർമുലകളൊക്കെ ഇപ്പൊ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരു ഫോർമുല മാത്രമേ നിങ്ങളുടെ അടുത്ത് പറഞ്ഞുള്ളൂ. അപ്പം നിലവിലുള്ള മാത്തമാറ്റിക്സിന്റെ ആപ്ലിക്കേഷനോടെ പുതിയ പുതിയ സ്കോർ ഫംഗ്ഷൻസ് ഒക്കെ ഉപയോഗിച്ച് പുതിയ റിസൾട്ട് കണ്ടുപിടിക്കും. അപ്പൊ നിലവിലുള്ള എന്ന് പറഞ്ഞാല് ക്രിസ്പ് സെറ്റിനെ ഡെവലപ്പ് ചെയ്ത് ഫസി സെറ്റ് ആക്കി, ഫസി സെറ്റ് കൊണ്ട് പറ്റാത്ത കുറച്ചുകൂടെ കാര്യങ്ങൾ എടുത്തിട്ട് അതിനെ ഇൻഡ്യൂഷനിസ്റ്റിക് ഫസി ആക്കി, എന്ന് പറഞ്ഞാൽ മെമ്പർഷിപ്പും നോൺ മെമ്പർഷിപ്പും കൊടുത്തു. ഇൻഡ്യൂഷനിസ്റ്റിക് ഫസിയിൽ തന്നെ പല ഓൾട്ടർനേറ്റീവ്സിന് പല ക്രൈറ്റീരിയ ഇട്ട് ഒരു ഓൾട്ടർനേറ്റീവിന് A, B, C, D എന്ന ഒറ്റ ഇന്റർവെൽ വാല്യൂയിലേക്ക് കൊണ്ടുവന്ന് ആ A, B, C, D എന്ന നമ്പേഴ്സിന് മെമ്പർഷിപ്പിനെ നോൺ മെമ്പർഷിപ്പിനെയും സ്കോർ ഫംഗ്ഷൻ ഉപയോഗിച്ച് അതിന്റെ സ്കോർ കണ്ടുപിടിച്ചിട്ട് സ്കോർ ഉപയോഗിച്ച് ഓൾട്ടർനേറ്റീവ്സിനെ റാങ്ക് ചെയ്തിട്ട് നമ്മൾ തീരുമാനം എടുക്കുന്നു. ചുരുക്കം അതാണേ. പിള്ളേർക്ക് മനസ്സിലായവല്ലോ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ ഇനി? മനസ്സിലായി. നിങ്ങൾ പി ജി കുട്ടികളാണോ ഇരിക്കുന്നേ? രണ്ടുണ്ട്, യു ജി ആൻഡ് പി ജി ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് വല്ല പ്രൊജക്ടിനും ഒക്കെ ഇതൊക്കെ ഉണ്ടെന്ന് ഓർക്കുക കേട്ടോ. ഈ ഡിസിഷൻ മേക്കിംഗ് തന്നെ പലതരത്തില് മെഡിക്കൽ ഡയഗ്നോസിസിലുണ്ട്. ഇങ്ങനത്തെ ഒരു യൂത്ത് ഫെസ്റ്റിവലില് പല ക്രൈറ്റീരിയ വച്ച് മൾട്ടി പേഴ്സൺ ഇരുന്ന് ഡിസിഷൻ എടുക്കുന്നതുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എന്നതാ, ഒരു വ്യക്തിക്ക് പല ആൾക്കാരിൽ നിന്ന് ആരെ എടുക്കണമെന്ന തീരുമാനം, A1, A2, A3, A4 എടത്തുവ കോളേജിലെ മാത്സ് ഡിപ്പാർട്ട്മെന്റിന് അപ്ലൈ ചെയ്ത് അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് അസിസ്റ്റന്റ് പ്രൊഫസർ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്ത 4 പേർ. അവർ പാലിക്കേണ്ട മാനദണ്ഡങ്ങളാണ് C1, C2, C3. അതിൽ നിന്ന് ആരെ എടുക്കണമെന്ന് ഒറ്റ വ്യക്തി ഇരുന്ന് തീരുമാനം എടുക്കുന്നതാണ് ഞാനിപ്പോ പറഞ്ഞത്. ഇനി സാധാരണ ഈ പ്രൊഫസർ പോസ്റ്റിലേക്കൊക്കെ ഒരു മാനേജ്മെന്റിന്റെ ഇന്റർവ്യൂ ബോർഡാണ് തീരുമാനം എടുക്കുന്നത്. അപ്പൊ മൾട്ടി പേഴ്സൺ ഇരുന്ന് ഡിസിഷൻ എടുക്കാം. ആ മാനേജ്മെന്റിലെ ഓരോരുത്തരുടെയും ഡിസിഷൻ ഇതുപോലെ സ്കോർ ഇടാം. ഇനി ആ മൾട്ടി പേഴ്സൺ ഡിസിഷൻ മേക്കിങ്ങിലും ഓരോ വ്യക്തിക്കും വെയിറ്റ് ഡിഫറെന്റ് ആണ്. ഫോർ എക്സാമ്പിൾ, ഒരു ഗവൺമെന്റ് നോമിനി കാണും, മാനേജർ കാണും,
ഡിപ്പാർട്ട്മെന്റ് എച്ച് ഒ ഡി കാണും, സബ്ജക്ട് എക്സ്പേർട്ട് എന്ന് പറഞ്ഞ ഒരാൾ കാണും. അതിൽ ഓരോരുത്തർക്കും തീരുമാനം എടുക്കാനുള്ള വെയിറ്റ് പലതാ. അപ്പൊ അവരുടെ അവർക്കും വെയിറ്റ് ഇടണം. മാനേജ്മെന്റിന്റെ തീരുമാനം പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ, ഇങ്ങനത്തെ മാനേജ്മെന്റ് കോളേജുകളിൽ മാനേജ്മെന്റിന്റെ തീരുമാനം വലുതാ. ഗവൺമെന്റ് കോളേജുകളിലാണ് ഗവൺമെന്റ് നോമിനിയുടെയും സബ്ജക്ട് എക്സ്പേർട്ടിന്റെയും തീരുമാനമാണ് അതിനപ്പുറേ പോണേ. അപ്പൊ അങ്ങനെയുള്ളപ്പോ ഓരോ വ്യക്തികൾക്കും വെയിറ്റ് ഇടാം. അങ്ങനെ ഇതേ കാര്യം തന്നെ മൾട്ടി പേഴ്സൺ മൾട്ടി ഓൾട്ടർനേറ്റീവ് ഡിസിഷൻ മേക്കിംഗ് ആയും മാറാം. മനസ്സിലായോ? ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഡൗട്ട് ഉണ്ടോ ചോദിച്ചോ. പറഞ്ഞാല് എപ്പോഴും നമ്മള് ഒരു സെറ്റിലേക്ക് ഉള്ളതിനാണല്ലോ പ്രാധാന്യം കൊടുക്കണ്ടേ. ഒരു സെറ്റിലേക്ക് ഇപ്പൊ ഞാൻ സുന്ദരിയാണോ എന്ന ചോദ്യത്തിന് അല്ലെ നമ്മള് മെമ്പർഷിപ്പ്, സുന്ദരിമാരുടെ സെറ്റിലേക്ക് എനിക്കുള്ള മെമ്പർഷിപ്പിനാണ് പോസിറ്റീവ് ആയിട്ട് നമ്മൾ തീരുമാനം കൊടുക്കേണ്ടത്. അപ്പൊ നോൺ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞാൽ അത് കൂടാൻ പാടില്ലാത്തതുകൊണ്ട്, അതിനെ നോൺ ആയതുകൊണ്ട്, താല്പര്യമില്ലാത്ത ഒരു കാര്യം ആയതുകൊണ്ട് വണ്ണിൽ നിന്ന് അങ്ങ് കുറച്ച് കളയുക. വണ്ണിൽ നിന്ന് സബ്ട്രാക്ട് ചെയ്യുന്നതോടെ അതിന്റെ ആശയം മനസ്സിലായോ? മെമ്പർഷിപ്പിനാണ് നമ്മൾ എപ്പോഴും പ്രാധാന്യം കൊടുക്കുന്നത്. നോൺ മെമ്പർഷിപ്പ് ആയതുകൊണ്ട് അതിന്റെ ഇമ്പാക്ട് ഇത്തിരി കുറയ്ക്കാൻ വേണ്ടിയാണ് വണ്ണിൽ നിന്ന് കുറയ്ക്കുന്നത്. പിന്നെ ഈ ഓരോ ക്വാണ്ടിറ്റിയും ബിറ്റ്വീൻ സീറോ ആൻഡ് വൺ റേസ് ടു ഒരു വെയിറ്റ് കൂടി ഇട്ട് കഴിയുമ്പോ പിന്നെ അതങ്ങ് കുറഞ്ഞു കുറഞ്ഞു പൊക്കോളും. ഓക്കെ ഷൈനി ടീച്ചറെ, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നല്ല നിങ്ങളുടെ ക്വസ്റ്റ്യൻ ഡൗട്ട്സ് ഒക്കെ കേൾക്കുമ്പോ. ശ്രദ്ധിച്ചിരുന്നെന്നും താല്പര്യം ഉണ്ടായിരുന്നു എന്നും മനസ്സിലായി, സന്തോഷം. ജോജി സാറുണ്ടോ ഇവിടെ? ഉണ്ടല്ലോ. ഇപ്പൊ ഫസി ഒന്നും ഡിഗ്രിയില് ഈ പിള്ളേര് പഠിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ, ഫസി സെറ്റ് പഠിച്ചിട്ടില്ല. ഈ പി ജിക്ക് ഇരിക്കുന്ന കുട്ടികൾ പഠിച്ചിട്ടുള്ളതാണോ ഫസി? ഇപ്പോഴത്തെ സെക്കൻഡ് ഇയർ കുട്ടികൾ പഠിച്ചിട്ടുണ്ട് ടീച്ചറെ. ഇൻഡ്യൂഷനിസ്റ്റിക്ക് പഠിച്ചിട്ടില്ല. ഇല്ല ഇല്ല. ഇതേ കാര്യം തന്നെ ഗ്രാഫ് തിയറിയിലേക്കും അപ്ലൈ ചെയ്യുന്നുണ്ട്. എന്റെ കൂടെ റിസർച്ച് ചെയ്യുന്ന ചിലരെ ഇൻഡ്യൂഷനിസ്റ്റിക് ഫസി സെറ്റ് തിയറി ഗ്രാഫിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. എന്തായാലും ചോദിക്കാനുണ്ടോ? മാം, ഐ ഹോപ്പ് ദേർ ഈസ് നോ മോർ ക്വസ്റ്റ്യൻസ്. So thank you, ma'am, and dear participants. Now I welcome Ms. Kiran Teresa Matthew of 3rd BSc Mathematics for the word of thanks. Good morning, all. Today is May 12th, celebrated as the International Women in Mathematics Day in remembrance of Maryam Mirzakhani, who is the first and only woman who received the Fields Medal, the most prestigious award in mathematics. Also, today is the International Nurses Day, which commemorates the anniversary of Florence Nightingale's birthday. This day also celebrates the contribution done by nurses to the society around the world. Let us be grateful to them, especially in this COVID-19 pandemic situation. Thus, this day proclaimed the importance of women in different realms around the world.
This day gives immense pleasure and pride as being a woman. Let me enter into my duty. First, I would like to thank Professor Kochitresiamma Joseph, our Vice Principal and Head of the Department, for the support and guidance for the coordination of the webinar. Thank you, ma'am. Next, I would like to thank our resource person, Dr. Shiny Jose, Associate Professor and Head of the Department of Mathematics, St. George College, Arvithara. Ma'am, your presentation on the topic, decision-making using intuitionistic fuzzy set theory, was very informative and it was explained in simple words. Thank you, ma'am, for your valuable words. Now, I'm grateful to Dr. Mehdi George for delivering a short note on Mariam Mirzakhani, which was really beneficial to us. Thank you, ma'am. Now, I pay gratitude to Professor Georgie Joseph for welcoming the gathering. Thank you, sir. Next, I would like to thank Professor Dina Siskaria, the coordinator of the webinar and the Mathematics Association president, for the successful organization of the webinar. Thank you, ma'am. Also, I extend my sincere gratitude to Dr. Indilal Ji, Dr. Jubin Anthony, IQLC coordinator, and Professor Jijo Joy for your presence. Thank you all. Last but not least, I would like to thank all the participants which made this webinar praiseworthy. Thank you, one and all. Thank you. 1 minute. Thank you. Chat box a little doubt ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഇൻഡ്യൂഷനിസ്റ്റിക് ഫസ്സി സെറ്റ് തിയറി ഗ്രാഫിൽ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നൊന്ന് പറയാമോ എന്ന്. അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കാം. അതായത് ഇപ്പൊ നമ്മള് ഒരു ഒരു ഡിസ്ട്രിക്റ്റില് വാട്ടർ അതോറിറ്റി ഈ വാട്ടർ ടാങ്ക് കൊടുക്കാൻ അല്ലെ എവിടെയൊക്കെ ഏത് പഞ്ചായത്തിലൊക്കെ കുടിവെള്ള പദ്ധതി സ്ഥാപിക്കണം, കുടിവെള്ള പദ്ധതിക്കുള്ള ടാങ്ക് എവിടെയൊക്കെ വെക്കണം എന്നൊരു തീരുമാനം എടുക്കണം. അപ്പോൾ ഒരൊറ്റ ടാങ്ക് കൊണ്ട് പലയിടത്തേക്ക് വെള്ളം കൊണ്ടുപോകുകയാണ് എങ്കിൽ പൈപ്പ് അത് കണക്ട് ചെയ്യാനുള്ള പൈപ്പിൻ്റെ എക്സ്പെൻസ് കുറഞ്ഞു നിൽക്കും. അങ്ങനെയൊക്കെ നോക്കിയാണ്, അതായത് നമ്മുടെ ആ ഒരു ഒപ്റ്റിമൈസേഷനോട് ഇതിൻ്റെ കൂടെ വരും. നിങ്ങൾ ആ വാട്ടർ ടാങ്കിൻ്റെ പൊസിഷനെ വെർട്ടിസസ് ആയിട്ടും ഒരു ടാങ്കിൽ നിന്ന് കൊടുക്കാനുള്ള പൈപ്പുകൾ, വാട്ടർ കണക്ഷനുള്ള പൈപ്പുകൾ വീടുകളിലേക്കൊക്കെ കൊടുക്കുന്ന എഡ്ജസ് ആയിട്ടും കരുതിയാൽ മിനിമം എഡ്ജ് കൊണ്ട് അല്ലെങ്കിൽ മിനിമം ലെങ്ത് ഓഫ് ദ പൈപ്പ് കൊണ്ട് എങ്ങനെ ഈ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്യാം എന്നുള്ള ഒരു ടാർഗറ്റ് നിങ്ങളുടെ അടുത്ത് ക്വസ്റ്റ്യൻ വന്നാൽ നമ്മളിത് ഗ്രാഫ് വരച്ച് ചെയ്യുമ്പം എവിടെയൊക്കെയാണ് വാട്ടർ ടാങ്ക് വെക്കേണ്ടത്, അല്ലെങ്കിൽ ആ വെർട്ടീസസ് ഏതൊക്കെ, അല്ല ഇന്നത് വെർട്ടക്സ് ആകാനുള്ള മെമ്പർഷിപ്പ് നോൺ മെമ്പർഷിപ്പ്, ഇന്നത് എഡ്ജ് ആകാനുള്ള മെമ്പർഷിപ്പ് നോൺ മെമ്പർഷിപ്പ് കൊടുക്കും. ഏത് കാര്യത്തിനും ഇപ്പൊ ഗ്രാഫിലാണേലും വെർട്ടിസസും എഡ്ജസും ആണല്ലോ നമ്മൾ കൊണ്ടു നടക്കുന്നത് ഗ്രാഫ് തിയറിലെ. അപ്പൊ ആ ഇന്നത് വെർട്ടക്സ് ആകാനുള്ള മെമ്പർഷിപ്പ് എടുക്കുക, വെർട്ടക്സ് ആകാതിരിക്കാനുള്ള മെമ്പർഷിപ്പ്, അതിന്റെ പേര് നോൺ മെമ്പർഷിപ്പ് എടുക്കുന്നു. അതുപോലെ എഡ്ജിന് അങ്ങനെയാണ് ഇൻഡ്യൂഷനിസ്റ്റിക് ഫസ്സി ഗ്രാഫ് കേൾക്കുന്നത്. എന്നിട്ട് ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഓരോ സ്കോർ ഫംഗ്ഷൻ ഇട്ടിട്ട് റാങ്ക് ചെയ്ത് തീരുമാനങ്ങൾ എടുക്കുക. എന്നോട് ചോദിച്ച കുട്ടിക്ക് മനസ്സിലായോ? ആ മനസ്സിലായി മിസ്സേ, താങ്ക് യു വെരി മച്ച് മിസ്. മിസ്സേ പിന്നെ പറഞ്ഞു ഇൻഡ്യൂഷനിസ്റ്റിക് ഫസ്സി സെറ്റ് തിയറി, നമ്മുടെ സാധാരണ സെറ്റ് തിയറിയില് ഇപ്പൊ യൂണിയൻ, ഇന്റർസെക്ഷൻ, കോംപ്ലിമെന്റ് അങ്ങനെ പല പല കുറെ ഡെവലപ്ഡ് ആയിട്ടുണ്ട്. ഓപ്പറേഷൻസ് എല്ലാം ഇൻഡ്യൂഷനിസ്റ്റിക്കിലും ഉണ്ട്, ഫസ്സിയിലുള്ളതെല്ലാം ക്രിസ്പ് സെറ്റിലുള്ളതെല്ലാം ഫസ്സിയിലേക്ക് പലതും കണ്ടുപിടിച്ചിട്ടുണ്ട്. ഡികമ്പോസിഷൻ തിയറി ഒക്കെ ഉണ്ടല്ലോ, അതുപോലെ തന്നെ എല്ലാം ഡെവലപ്പ് ചെയ്ത് ഇൻഡ്യൂഷനിസ്റ്റിക് ഫസ്സിയിലും കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ തിയറങ്ങളും ആ ഓപ്പറേഷൻസും ഉപയോഗിച്ച് ഇനിയും ഡെവലപ്പ് ചെയ്യും എന്ന് വിശ്വസിക്കാം. എന്റെ തന്നെ ഒരു തിയറുണ്ട്, അത് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. ഷൈനി ജോസ് എന്നാണ് എന്റെ പേര്.
ഡികംപോസിഷൻ തിയറം ഫോർ ഇൻഡ്യൂഷനിസ്റ്റിക് പ്രോസസ്സസ് ഞാൻ റിസർച്ച് ചെയ്തിരുന്ന കാലത്തെ തന്നെ ഒരു തിയറം ഉണ്ട് ആയിക്കോട്ടെ താങ്ക് യു ഓൾ Again, thank you, ma'am. Today's program has come to an end. Now, let us all rise up for the national anthem. Jana Gana Mana Adhinayaka Jaya Hai Bharata Bhagya Vidhata Punjab Sindh Gujarat Maratha Dravida Utkala Vanga विंध्य हिमाचल यमुना गंगा उच्चल जलधि तरंगा तव शुभ नामे जागे तव शुभ आशीष मांगे गाहे तव जय गाथा जन गण मंगल दायक जय हे भारत भाग्य विधाता जय हे जय हे जय हे जय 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 हे